എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആവാനൊന്നും കാത്തു നിൽക്കണ്ട. ലെറ്റ്സ് സ്റ്റാർട്ട്. ഇന്ന് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാളെ അതിന് കഴിഞ്ഞെന്ന് വരില്ല. ലൈഫ് മുന്നോട്ട് പോയപ്പോൾ മനസ്സിലായ ഒരു കാര്യമുണ്ട്. ചില കാര്യങ്ങൾ കിട്ടാതെ പോയത് വേറൊരു സമയത്ത് ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ കിട്ടാനാണ്. പക്ഷെ ബെസ്റ്റായത് കിട്ടാൻ എന്താണോ ഇപ്പോൾ ഉള്ളത് അതിൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കണം. ഇൻ ഷക്കത്തും അസീദന്നക്കും, അതായിരുന്നു ഇന്നത്തെ നമ്മളുടെ വർക്ക്. ഓക്കെല്ലാം കഴിഞ്ഞ് ഡ്രൈ ആയതിനു ശേഷമാണ് അതിലൊരു ഈച്ച ഡ്രൈ ആയത് നമ്മൾ ശ്രദ്ധിച്ചത്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഈച്ചയും നമ്മൾ പുറത്തെടുത്ത് വർക്ക് ഫിനിഷ് ചെയ്തു. നിങ്ങൾക്കും ഇതുപോലൊരു പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.